അവിടെ ഇരിക്കട്ടെ, ചേരെ തണുക്കട്ടെ. ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിജീസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ബീച്ചേച്ചിയ, എൻ്റെ പ്രിയപ്പെട്ട ഓരോരുത്തർ സുഖമായിട്ടിരിക്കുന്നു, ഞങ്ങളും ഇവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. ഇന്ന് നല്ലൊരു പാൽക്കാലം ദൈവം ദാനമായി തന്നു, ദൈവത്തിന് നന്ദി പറയാം. രാവിലെ അങ്ങനെ കുറച്ച് ജോലികളൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം ഇന്ന് ഇപ്പം ഞങ്ങൾ തന്നെയല്ലേ ഉള്ളത്, അതുകൊണ്ട് അങ്ങനെ ഒത്തിരി ജോലികളൊന്നുമില്ല. വെള്ളം വെച്ചാൽ അത് രണ്ടും മൂന്ന് ദിവസത്തേക്കിനൊക്കെ ഉണ്ട്. ഞാനിങ്ങനെ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കുക, കരിയാപ്പങ്ങ് മേപ്പോട്ട് അങ്ങ് കയറി. അത് പക്ഷെ നന്നായി തഴച്ച് അതിന് തണ്ടുകളുണ്ട്, പക്ഷേ അതിലെ കരിമ്പൻ തല്ലിയതുപോലെ ചെറിയ കറുത്ത ഡോട്ട് ഡോട്ടുണ്ടായി ഇലകളിലൊക്കെ. നേരത്തെ മാവുണ്ടായിരുന്നു, അതുകൊണ്ട് ഇപ്പം ദോശ ഉണ്ടാക്കി. അത് ഇച്ചിരി ക്രിസ്പി ആക്കി എടുത്തത്, അത് ഇച്ചിരി ഒന്ന് കരിഞ്ഞുപോയി. നല്ല റൗണ്ട് അടിച്ച് കട്ടി കുറച്ചേ. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവർക്കും ചമ്മന്തിയും ഇതുകൂടെ കൊടുത്തു. ഉച്ചയ്ക്ക് പിന്നെ നേരത്തെ അയല ഉണ്ടായിരുന്നല്ലേ, ആ മീനുണ്ട്, അത് മാങ്ങ ഇട്ടൊരു കറി വയ്ക്കാൻ വെച്ച്, കുറച്ച് തേങ്ങ, മുളക് പൊടി, മല്ലിപ്പൊടി 3 ടീസ്പൂൺ, സ്വല്പം മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി, മൂന്നാലല്ലി വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാം. അപ്പം മീനൊക്കെ ഞാൻ വെട്ടിക്കഴുകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞിട്ടു, പിന്നെ എരിവിനനുസരിച്ച് പച്ചമുളക്, എത്രയും പച്ചമുളക് വേണമെന്ന് വെച്ചാൽ പച്ചമുളകൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഞാനൊരു 4-5 പച്ചമുളക്, സാമാന്യ എരിവുള്ള പച്ചമുളകായത് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. പിന്നെ ഈ മാങ്ങ, ഞാൻ പറഞ്ഞത് അന്ന് അച്ചാറിന് വാങ്ങിച്ചൊരു 3-4 മാങ്ങ ഞാൻ എടുത്ത് വെച്ചിരുന്ന, അതിൽ നിന്നാണ് ഞാൻ മാങ്ങ ചമ്മന്തി ഉണ്ടാക്കിയത്. ഇന്നിപ്പം മാങ്ങ ഈ മീൻകറിക്കും ഞാൻ ഒരു ചെറിയ മാങ്ങ മൊത്തത്തിലെടുത്തു, കുടംപുളി ഞാൻ ചേർക്കുന്നില്ല, ഇതിൻ്റെ പുളി മതി എന്നുള്ള ചിന്ത. ചിലപ്പം ഞാൻ മാങ്ങയുടെ കൂടെ ചേർക്കുമ്പോഴും ഒരു ഇച്ചിരി കുടംപുളിയും കൂടെ ചേർക്കും. മീൻകറിക്ക് ഇച്ചിരി പുളി കൂടുതൽ എനിക്കിഷ്ടമാണ്, ഒത്തിരി കൂടുതലല്ല, നോർമലായിട്ട്. അപ്പം ഞാനിത് മീൻ ഫ്രഷ് ആയിരുന്നു, വെട്ടിയ വഴിക്കേ ആ കഴുത്തിൻ്റെ അവിടെയൊക്കെ ഇച്ചിരി വലിയ സ്റ്റൈല് ഞാനിന്ന് വെട്ടാൻ പോയി. അപ്പോൾ അത് ഇച്ചിരി ഒന്ന് ഒരിത്തിരി ഒന്ന് അലന്നുപോയി. അപ്പോൾ അതൊന്ന് പൊടിഞ്ഞു പോകാതിരിക്കാൻ ഞാൻ കുറച്ച് പച്ചക്കടുക് ഇങ്ങനെ പൊടിച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ചില സമയത്തൊക്കെ മീന് ഒരു ഉറപ്പ് കിട്ടാനായിട്ട് ഇച്ചിരി പച്ചക്കടുക് സ്വല്പേ ചേർക്കാവൂ, ഒത്തിരി ചേർത്താൽ കഴിക്കും. അപ്പോൾ നമുക്ക് ഇച്ചിരിച്ച നമുക്ക് പണ്ടുള്ളൊരു അരയ്ക്കുവാണെങ്കിൽ ആ അരപ്പിൻ്റെ കൂടെ നമുക്ക് അരയ്ക്കാറില്ലേ, വെച്ച് അരയ്ക്കുന്ന സമയത്ത് ഒരിച്ചിരി ചേർക്കാം. ഇപ്പം നമ്മളങ്ങനെ മിക്സിയിലാകുമ്പം കുറച്ചിട്ട് പൊടിക്കാൻ ഒക്കത്തില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഒരിച്ചിരി മിക്സിയിൽ എത്ര ഇട്ട് ചെറിയ ജാറിൽ എത്ര ഇട്ട് പൊടിക്കാമോ അതനുസരിച്ച് ഞാൻ ഫ്രിഡ്ജിൽ പൊടിച്ച് വെച്ചിട്ടുണ്ട്, ആവശ്യാനുസരണം നമുക്ക് എടുക്കാൻ. ഇങ്ങനെ നേരം നല്ല മീൻ ഒരിത്തിരി ഉറപ്പ് കിട്ടും, പൊടിഞ്ഞു പോകത്തില്ല. അത് വിട്ട് പിന്നെ നമ്മൾ അരച്ച അരപ്പും ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കറിവേപ്പിലയും ഉപ്പൊക്കെ ഇട്ട് നമുക്കിത് അടപ്പത്ത് വെച്ച് തിളപ്പിക്കാം. ഇതിലേക്ക് നല്ലൊരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കണം. ഈ കറിവേപ്പിലയുടെ ഇല ഇച്ചിരി വീതിയുള്ള വലുതായതുകൊണ്ട് ഞാനതൊന്ന് മുറിച്ചിടുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ കറി ഞങ്ങളും ഞാനും മക്കളും കൂട്ടും, ഞങ്ങൾക്ക് 3 പേർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് പിന്നെ വേറൊരു കൂട്ടാൻ്റെ ഒന്നും ആവശ്യമില്ല, അല്ലെങ്കിലും ഇച്ചിരി തോരനൊക്കെ ഇരിപ്പുണ്ട്. എനിക്കിപ്പോൾ ഈ കറി ഉണ്ടെങ്കിൽ പിന്നെ വേറൊരു കൂട്ടാനും അതിൻ്റെ ആവശ്യമില്ല. അപ്പം ഞാൻ അതിൻ്റെ അകത്ത് 3 വാല് വറക്കാനെടുത്തു, എന്നിട്ട് കുറച്ച് പരിഞ്ഞിലും ഉണ്ടായിരുന്നു അതിൻ്റെ. അപ്പോൾ ഇന്നാള് ഞാൻ ഇതുപോലെ പരിഞ്ഞില്, ഈ അയലയുടെ പരിഞ്ഞിലെടുത്ത് ഫ്രൈ ചെയ്തുകൊണ്ട് ഒരു കമൻറ്റ് വന്ന് അയലയുടെ പരിഞ്ഞില് നല്ലയാണെന്ന് തോന്നുന്നു.
ഞാൻ ഉപയോഗിക്കാറുണ്ട്. നിങ്ങൾ ആരൊക്കെ ഇത് ഉപയോഗിക്കുമെന്നൊന്ന് പറയണേ. അതുപോലെ ഇത് നല്ലതാണോ അല്ലയോ എന്നൂടെ ഒന്ന് പറഞ്ഞേക്കണേ. ഞാൻ അയല മത്തി ഇതിൻ്റെയൊക്കെ ഞാൻ ഉപയോഗിക്കാറുണ്ട്. ചൂരയുടെ എടുക്കുമായിരുന്നു. ഇപ്പോൾ ഞാൻ ഈ അച്ചാർ ഉപയോഗിക്കേണ്ടി ഈ മീനൊക്കെ ഇത്തിരി കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് എനിക്ക് അങ്ങനെ ഒത്തിരി അങ്ങ് മടുപ്പാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ചൂരയുടെ എടുക്കത്തില്ലെന്നേ ഉള്ളൂ. ഇതൊക്കെ ഞാൻ മിക്കവാറും എടുക്കും. മത്തിയുടെ ഇതൊക്കെ നല്ല ടേസ്റ്റ്. മത്തിയുടെ ആണെങ്കിൽ നല്ല നെയ്മത്തിയാണെങ്കിൽ ആ നെയ്യിട്ട് ഞാൻ മീൻ മറക്കുമായിരുന്നു. പക്ഷേ അതിനൊക്കെ മൊത്തം സ്മെല്ലെടുക്കും. ചില മത്തി ഉണ്ടല്ലേ നല്ല നെയ്യുള്ള, അതിൻ്റെ ആ നെയ്യ് എടുത്തിട്ട് ആ മത്തി വറക്കും ഞാൻ. പക്ഷേ അത് തിന്നാനും ടേസ്റ്റാണ്. പാത്രം ഇട്ട് വടിച്ച് ചോറിട്ട് ഇളക്കി കഴിക്കാൻ ഇഷ്ടമാണ്. പക്ഷേ ആ റൂമും നമ്മളെല്ലാം ഒരു നാറ്റമുണ്ട്. ആ നെയ്യിട്ട് മീൻ വറക്കുമ്പോഴേ എന്തോ മണമാണെന്നറിയാം. അപ്പോഴേ നമുക്ക് ചോറിടാൻ തോന്നും. മീനൊക്കെ ഇപ്പം ഞാൻ ഒരു സൈഡൊന്ന് തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇപ്പം ഇപ്പുറത്തെ സൈഡിൽ നമ്മുടെ മീനുണ്ടായിരുന്നു. അതിപ്പം നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇപ്പം കുറച്ച് നേരമായി തിളയ്ക്കാൻ തുടങ്ങിയിട്ട് ലാസ്റ്റ് ഇതിൽ കടുക് വറുത്ത് ചേർക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് വരുന്നത്. ഇച്ചിരി ഞാൻ വേറെ പുളി ഇട്ടില്ല, ആ മാങ്ങയുടെ പുളി മാത്രമേ ഉള്ളൂ. ഉണ്ട്. ഇപ്പം കടുക് വറക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ ആ ലാസ്റ്റിൽ അത് തിളച്ച് കഴിഞ്ഞില്ലേ, കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ടിങ്ങി വാങ്ങിയാലും മതി. എന്നാലും ടേസ്റ്റാണ്. പക്ഷേ ഈ കടുക് വറുത്തൊന്ന് ചേർക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇച്ചിരി ഓയിലൊഴിച്ച് കടുക് ഇട്ട് കറിവേപ്പില ഉള്ളി ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയിട്ട് കറിയിലോട്ട് ഒഴിച്ചാൽ മതി. അതിൻ്റെ ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട്, ഞാൻ പറഞ്ഞില്ലേ ആ കടുക് പച്ചക്കടുക് ഞാൻ ചേർത്തില്ലേ, അതുകൊണ്ട് മീനൊന്നും പൊടിഞ്ഞു പോയിട്ടില്ല, നല്ല ഉറപ്പോടിരിക്കും. അല്ലെങ്കിൽ അത് ചേർത്തില്ലായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ആ കഴുത്തിൻ്റെ അവിടെയൊക്കെയുള്ള ചില പീസുകൾ പൊടിഞ്ഞു പോയതിനായിരുന്നു. ഇതിന് ഇച്ചിരി അങ്ങ് ഇച്ചിരി പകുതി തുറന്നിട്ട് ഇങ്ങനെ അടച്ചു വെച്ചേക്കാം. മോര് കറിയുണ്ട്, അവിടെ ഇരിക്കട്ടെ, ചേരത്താണ് കട്ട. ഇതിൻ്റെ അകത്ത് വെള്ളം ഇച്ചിരി കുറഞ്ഞായിരുന്നു, അപ്പം ഞാൻ ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇപ്പം അവസാനം ഈ പാവം ഒരാളെ ഉള്ളു. അത് കഴിഞ്ഞ് നിങ്ങൾ എന്നോട് പറഞ്ഞില്ലായിരുന്നോ സ്കേർട്ട് ഒന്നിട്ട് കാണിക്കണേന്ന്. ഇതാ സ്കേർട്ട്. എനിക്കിത് ഇത്തിരി ഹൈറ്റായി, എനി എൻ്റെ ഹൈറ്റിന് തന്നെ ഇതെനിക്ക് താഴെ കിടക്കുക. നല്ല വീതിയാണ്, നല്ല സുഖമായിട്ട് വന്ന് നടക്കാനൊക്കെ. ഓൾവോരാണ് ഇതെടുത്തത്, അവ ശരിക്കെടുത്തില്ല. ഞങ്ങളിത് എടുത്തോണ്ടിരുന്നുണ്ട്, ടോസ്റ്റുകാരെ വന്ന് മെല്ലടിച്ച് പിന്നെ ടോസ്റ്റൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഇരുന്ന വഴിക്ക് പിന്നെ അവർ പോകാൻ സമയമായി. പിന്നെ ഇത്രയും എടുക്കാൻ പറ്റുള്ളൂ. ഞാനിത് വാങ്ങിച്ചിട്ട് കുറച്ച് നാളായി. ഞാനൊരു 3-4 പ്രാവശ്യം ഇട്ടു. ചിലപ്പോൾ കുളിച്ചിട്ടൊക്കെ വൈകിട്ടായിരിക്കും ഇടുന്നത്. അങ്ങനെയൊക്കെ ആയിരിക്കും. നിങ്ങൾ ചോദിച്ചതുകൊണ്ട് ഞാൻ പിന്നെ ഇതൊന്ന് കാണിച്ചതാണ്. ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എന്നിട്ട് ബെല്ലൈക്ക് ബട്ടണൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഇനി നമുക്ക് ഒരു പുതിയ വീഡിയോയുമായി വരും വരെ ബൈ ഗോഡ് ബ്ലെസ് യു ഓൾ. താങ്ക് യു. ടേക്ക് കെയർ. ബൈ ബൈ.